വെള്ളം ഇറക്കാൻ പറ്റുന്നില്ലേ? സാധാരണ അങ്ങനെ വരുമ്പോൾ കുഞ്ഞിന് അമ്മ എന്താ ചെയ്തു തരാറ്? ഗാർഗിൾ ചെയ്യാം. നമുക്കിപ്പോൾ ചെയ്യാം. അപ്പം എൻ്റെ മോന് വേഗം മാറും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും വരുന്ന തൊണ്ടവേദന, പ്രത്യേകിച്ച് രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോൾ ഉണ്ടാകുന്ന തൊണ്ടവേദന, വളരെ അസ്വസ്ഥതയാണ് അതുണ്ടാവും പോലെ. നമ്മൾ പരസ്യത്തിലൊക്കെ കാണില്ലേ, വിക്സ് ഗുളിക കഴിക്കൂ കിച്ച് കിച്ചകറ്റൂ. അതായത് രാവിലെ എണീക്കുമ്പോൾ കിച്ച് കിച്ച് നമ്മുടെ തൊണ്ടയ്ക്ക് ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റില്ല, അതുപോലെ ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. അതൊക്കെ കൂടെ ഒരു അസ്വസ്ഥതയാണ് നമുക്ക്, നമ്മൾ ഇറിറ്റേറ്റഡ് ആയിരിക്കും. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന്. ഒരു കാശ് ചിലവും ഇല്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പിന്നീട് കാണാം. അത് പറയുന്നതിന് മുൻപ് തൊണ്ടവേദനയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതായത് തൊണ്ടവേദന എന്ന് പറഞ്ഞത് എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ലക്ഷണം പോലെ, നമുക്കൊരു തുടക്കം പോലെ ലക്ഷണം കാണിക്കുന്നതാണ് അല്ലേ. അതായത് ചിലപ്പോൾ നമുക്ക് ജലദോഷം വരുന്നുണ്ടാവും, അല്ലെങ്കിൽ പനി വരുന്നുണ്ടാവും, അല്ലെങ്കിൽ കൊറോണ വരുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ലക്ഷണം പോലെ നമുക്ക് കാണുന്ന ആദ്യത്തെ ഒരു സിംറ്റമാണ് തൊണ്ടവേദന എന്ന് പറയുന്നത്. അത് ജസ്റ്റ് രാവിലെ എണീക്കുമ്പോൾ ഒരു കിച്ച് കിച്ച് പോലെ, നമ്മുടെ തൊണ്ടയ്ക്ക് വെള്ളം ഇറക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെ ഒരു ലക്ഷണം പോലെയാണ് നമുക്ക് കാണാം. ഇത് രണ്ട് കാരണം കൊണ്ട് വരാം. ഒന്ന് വൈറസ് കൊണ്ടും ബാക്ടീരിയ കൊണ്ടും വരാം. ഞാൻ പറഞ്ഞു തൊണ്ടവേദന ബാക്ടീരിയ കൊണ്ടും വൈറസ് കൊണ്ടും വരാമെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു അറ്റാക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഹോം റെമഡി ചെയ്യുവാണെങ്കിൽ അതിനെ പെട്ടെന്ന് ആ ബാക്ടീരിയയും വൈറസും പോയിട്ട് തൊണ്ടവേദന പെട്ടെന്ന് മാറും. ഇത് വേറൊരു അസുഖത്തിലോട്ട് മാറാതിരിക്കാനായിട്ട് സഹായിക്കും. അതിനുള്ള സ്പെഷ്യൽ ഹോം റെമഡിയാണ് നമ്മൾ ഉപ്പുവെള്ളം ഗാർഗിൾ ചെയ്യുക എന്നുള്ളത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ഇത് ഉപ്പുവെള്ളം നമ്മൾ തുടക്കത്തിലെ ഗാർഗിൾ ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. തൊണ്ടവേദന നമ്മുടെ ശരീരത്തിൽ എങ്ങനെ വരുന്നതെന്ന് ആദ്യം പറയാം. അതായത് നമ്മുടെ ശരീരത്തിലോട്ട്, തൊണ്ടയിലോട്ട് ബാക്ടീരിയ, വൈറസ് കയറി വരുന്നു. അപ്പോൾ നമ്മുടെ ശരീരം മനസ്സിലാക്കുന്നു എന്തോ ഒരു ശത്രു നമ്മുടെ തൊണ്ടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് രോഗപ്രതിരോധ ശേഷിക്കുള്ള ആ സിസ്റ്റമൊക്കെ ആക്ടിവേഷൻ ആവും. അവിടെ നിന്ന് ബ്ലഡ്, പ്ലേറ്റ്ലെറ്റ്സ്, ഇമ്മ്യൂൺ സെൽസൊക്കെ കൂടെ ഈ തൊണ്ടവേദന വരാനായിട്ട് വൈറസ് വന്നിരിക്കുന്ന ഭാഗത്തോട്ട് ചെല്ലും. അപ്പോൾ എന്ത് ചെയ്യും, അത് ആ വൈറസ് അറ്റാക്ക് ചെയ്തിട്ട് ഇവരെല്ലാം കൂടെ ഒരു സ്വെല്ലിങ്, അതായത് നീർക്കെട്ടുണ്ടാക്കും ആ സ്പോട്ടിൽ. അങ്ങനെയാണ് നമുക്ക് തൊണ്ടവേദനയായി മാറുന്നത്. ആ സ്ഥലത്ത് സ്വെല്ലിങ്, ഇറിറ്റേഷനും റെഡ്നെസ്സൊക്കെ വരുന്നത് ഇവർ തമ്മിലുള്ള ആ ഫൈറ്റിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഒരു ഓസ്മോസിസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ് നടക്കുന്നത്. അതായത് കട്ടി കുറഞ്ഞ ഭാഗത്തു നിന്നും കട്ടി കൂടിയ ഭാഗത്തോട്ട് നമ്മുടെ ഫ്ലൂയിഡ്സൊക്കെ ചലിക്കാനുള്ളൊരു കഴിവ്. അപ്പം ഈ തൊണ്ടവേദനയുള്ള ആ ബൾജ് നിങ്ങൾ കാണുന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ ഉള്ള ദ്രാവകങ്ങൾക്ക് കോൺസെൻട്രേഷൻ കുറവാണ്. അതായത് നമ്മൾ ഉപ്പുവെള്ളം കൊള്ളുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ ഈ തൊണ്ടവേദനയുള്ള ഭാഗത്ത് കോൺസെൻട്രേഷൻ കുറയാന്ന് പറയുന്നത്. ഉപ്പുവെള്ളത്തിന് കൂടുതൽ കോൺസെൻട്രേഷൻ ആയതുകൊണ്ട് തൊണ്ടവേദനയുള്ള ഭാഗത്ത് കോൺസെൻട്രേഷൻ കുറവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓസ്മോസിസ് നടന്നിട്ട് ഈ തൊണ്ടവേദന, സ്വെല്ലിംഗ് ഉള്ള ഭാഗത്ത് കോൺസെൻട്രേഷൻ കുറവായതുകൊണ്ട് അവിടെ നിന്ന് ഉള്ള ഫ്ലൂയിഡ്സൊക്കെ ഈ ഉപ്പുവെള്ളമുള്ള ഭാഗത്തോട്ട് ചലിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തുണ്ടാവും, ഈ സ്വെല്ലിങ് വരുന്നത് ഈ ഫ്ലൂയിഡ്സൊക്കെ ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഈ തൊണ്ടവേദനയുള്ള ഭാഗത്ത് നിന്ന് ഫ്ലൂയിഡ്സൊക്കെ പുറത്തോട്ട് വരുമ്പോൾ ഈ തൊണ്ടവേദനയായിട്ട് സ്വെല്ലിങ് ചെയ്തിരിക്കുന്ന ഭാഗം ചുരുങ്ങാൻ തുടങ്ങും. അപ്പോൾ എന്തുണ്ടാവും, നമുക്ക് തൊണ്ടവേദന കുറയും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അതിനോടൊപ്പം ഈ തൊണ്ടവേദനയുള്ള ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു ഫ്ലൂയിഡ്സൊക്കെ വരുന്നു. അതിനോടൊപ്പം ബാക്ടീരിയാസും വൈറസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകാനായിട്ടും ഇടയാകും. അതാണ് പണ്ട് അമ്മച്ചിമാരൊക്കെ പറയില്ലേ, തൊണ്ടവേദന വന്നാൽ ഉപ്പുവെള്ളം ഇട്ട് വായിൽ കുഴുക്കുല്, ഉപ്പുവെള്ളം ഇട്ട് വായിൽ ഗാർഗിൾ എന്ന് പറയില്ലേ, അതിൻ്റെ പിന്നിലുള്ള തത്വം ഇതാണ്. ഇത് എനിക്കും മക്കൾക്കും നല്ല ഇഫക്റ്റീവായിരുന്നു കേട്ടോ. മക്കൾക്ക് 2-3 വട്ടം പനിയും ജലദോഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ക്ലൈമറ്റിൻ്റെ. ഇപ്പോൾ കഴിഞ്ഞ മാസം വന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഗിൾ ചെയ്യിച്ചു. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉപ്പുവെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യിപ്പിക്കും. അതുപോലെ പനിക്കൂർക്കയുടെ നീരും കൊടുക്കും. അങ്ങനെ 2-3-4 വട്ടം ദിവസത്തിൽ ഗാർഗിൾ ചെയ്യിപ്പിക്കും. അങ്ങനെ ഒരു 3 ദിവസം കൊണ്ട് അവരുടെ തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ മാറി. അത് തമാശ പറയില്ല, സീരിയസ് ആയിട്ട് പറയണം. നിങ്ങൾ ചെയ്ത് നോക്കൂ. തീരെ കുഞ്ഞുമക്കൾക്ക് പറ്റുണ്ടാവില്ല. കുറച്ചും കൂടി വലിയ മക്കളാണെങ്കിൽ ഒരു 4 വയസ്സ്, 4.5 വയസ്സ്, 5 വയസ്സോട് കൂടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾ ആദ്യം കാണിച്ചു കൊടുക്കുക. അവർക്ക് പറ്റാവുന്ന ചൂടിൽ ചെയ്താൽ മതി. ഇത് ചുമയും പനിയും തൊണ്ടവേദന ഉള്ളപ്പോൾ മാത്രമല്ല, ഇതൊന്നും വരാതിരിക്കാനായിട്ട് ഉപ്പുവെള്ളം ഡെയിലി ഗാർഗിൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് പല പഠനങ്ങളും തെളിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്കൊന്നത് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോയി കണ്ടിട്ട് വരാം. ഈ വെള്ളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആകെ വേണ്ടത് ഉപ്പും വെള്ളവും മാത്രമാണ്. വെള്ളം നമ്മൾ നന്നായി തിളപ്പിക്കുക. കുഞ്ഞുങ്ങളാണെങ്കിൽ തിളപ്പിച്ചിട്ട് അവർക്ക് കവിൾ കൊള്ളാൻ പറ്റുന്ന ചൂടാക്കുക. വലിയവരാണെങ്കിൽ ഒരു പരിധി വരെ, അതായത് നമുക്ക് പറ്റാവുന്ന, സഹിക്കാവുന്ന അത്രയും ചൂടിൽ നമ്മൾ കവിൾ കൊള്ളുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു ഗ്ലാസ്സിലോട്ട് ഉപ്പിടുക. അത് കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ 1/2 സ്പൂൺ എന്ന കണക്കിൽ ഉപ്പിട്ടാൽ മതി. വലിയവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സിന് 1 സ്പൂൺ എന്ന കണക്കിൽ ഉപ്പിടാം. അതിനുശേഷം ഉപ്പിട്ട് നന്നായി ഇളക്കി അത് അലിയിച്ചതിന് ശേഷം കവിൾ കഴുകുകയാണ് ചെയ്യേണ്ടത്.
കവിള് കൊള്ളുന്നതിന് മുൻപ് നീട്ടി ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക. അതിനുശേഷം പറ്റാവുന്ന അളവിൽ വായയിൽ വെള്ളം കൊള്ളിച്ച് ഇങ്ങനെ ഗളുകളെന്ന് കാണിക്കുക. അത് ഒരു കുറച്ച് സമയം വായയിൽ തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ വെക്കാൻ ശ്രമിക്കുക, പറ്റാവുന്ന ചൂടോടുകൂടെ. അപ്പോൾ ഇവിടെ മക്കൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തൊണ്ടയിലാക്കിയതിന് ശേഷം 1 2 3 എന്ന് ഞാൻ കൗണ്ട് ചെയ്യും. അങ്ങനെ ഒരു 10 കൗണ്ട് ചെയ്യണ വരെ അവർ അത് തൊണ്ടക്കുഴിയിൽ വെക്കും. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ നേരത്തെ തുപ്പിപ്പോവും. അത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ആ സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇനി ഈ ഇങ്ങനെ ഗാർഗിൾ ചെയ്യുന്നത് തൊണ്ടവേദനയ്ക്ക് മാത്രമല്ല, വേറെ കുറേ പ്രോപ്പർട്ടീസും ഈ സോൾട്ട് വാട്ടറിനുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. ഉപ്പുവെള്ളം ഗാർഗിൾ ചെയ്യുന്നത് കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന, പല്ലിലും മുണയിലുണ്ടാകുന്ന വേദന, വീക്കം, വായനാറ്റം, വായ്പുണ്ണ് ഇവയ്ക്കൊക്കെ ഗുണകരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിസ്സാരമായി തോന്നും, പക്ഷെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും ചെയ്ത് കൊടുത്ത് നോക്കൂ. വളരെ ഇഫക്റ്റീവാണ് കേട്ടോ. ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്നോട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. നല്ലതായാലും പൊട്ടയാലും വന്ന് പറയണം കേട്ടോ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഫക്റ്റീവ് ആണെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി. ഗോഡ് ബ്ലെസ് യു. ബൈ ബൈ.